വിക്രവാണ്ടിയിൽ തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരെയും ആരാധകരെയും സാക്ഷിയാക്കി തമിഴക വെട്രിക്കഴകത്തിന്റെ നയം പ്രഖ്യാപിച്ച് നടൻ വിജയ്. സാമൂഹ്യനീതിയിൽ ഊന്നിയ മതേതര സമൂഹമാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്ന് വിജയ് പ്രഖ്യാപിച്ചു. സാമൂഹിക നീതി, സമത്വം, മതേതരത്വം എന്നതാണ് നയമെന്ന് തമിഴക വെട്രിക്കഴകം വ്യക്തമാക്കുന്നു. സ്ത്രീ സമത്വത്തിന് ഊന്നൽ നൽകും. 1/3 സ്ഥാനങ്ങൾ സ്ത്രീകൾക്ക് നൽകുമെന്നും ഇത് 50% ഉയർത്തുമെന്നുമാണ് തമിഴക വെട്രിക്കഴകത്തിന്റെ നയം. ജനിച്ചവരെല്ലാം തുല്യരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് തമിഴ് നടൻ വിജയുടെ തമിഴക വെട്രിക്കഴകത്തിന്റെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായത്. നമ്മളെല്ലാവരും തുല്യരാണെന്നും രാഷ്ട്രീയത്തിൽ എല്ലാം മാറണമെന്നും ഇല്ലെങ്കിൽ മാറ്റുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ ഇളക്കിമറിച്ചുകൊണ്ടാണ് വിജയ് സംസ്ഥാന സമ്മേളനത്തിൽ പ്രസംഗം ആരംഭിച്ചത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് ഭയമില്ലാതെയാണെന്നും ഒട്ടും പേടിയില്ലെന്നും വിജയ് പറഞ്ഞു. ആരുടെയും വിശ്വാസത്തെയും എതിർക്കില്ലെന്നും വിജയ് പറഞ്ഞു. ഉയിർവണക്കം ചൊല്ലിയാണ് വിജയ് പ്രസംഗം ആരംഭിച്ചത്. രാഷ്ട്രീയത്തിൽ താനൊരു കുട്ടിയാണ്, പക്ഷേ ഭയമില്ലാതെയാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്. ഒരു കുട്ടി അമ്മ എന്ന് ആദ്യമായി വിളിക്കുമ്പോൾ അമ്മയ്ക്ക് എന്ത് സന്തോഷമായിരിക്കും ലഭിക്കുക. കുട്ടിക്ക് മുൻപിൽ ഒരു പാമ്പ് ആദ്യമായി വന്നാൽ ആ പാമ്പിനോടും കുട്ടി അതുപോലെ ചിരിക്കും. എന്നിട്ട് ആ കുട്ടി പാമ്പിനെ പിടിക്കും. ഇവിടെ ആ പാമ്പാണ് രാഷ്ട്രീയം. ആ പാമ്പിനെ പിടിച്ച് കളിക്കുന്നതാണ് നിങ്ങളുടെ അവസരമെന്ന് വിജയ് പറഞ്ഞു. ഗൗരവത്തോടെയും പുഞ്ചിരിയോടെയും രാഷ്ട്രീയത്തിൽ ഇടപെടും. പെരിയാർ, കാമരാജ്, അംബേദ്കർ, അഞ്ചലെ അമ്മാൾ, വേലു നായിച്ചാർ ഇവരൊക്കെയാണ് വഴികാട്ടികളെന്നും വിജയ് പറഞ്ഞു. മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് വിജയ് പ്രസംഗം ആരംഭിച്ചത്. പ്രസംഗത്തിന് മുന്നോടിയായി പാർട്ടിയുടെ വീരവാൾ വിജയ്ക്ക് സമ്മാനിച്ചു. സർക്കാരിന്റെ ഔദ്യോഗിക ഭാഷയായി തമിഴ് ഉപയോഗിക്കും. ആരാധനയ്ക്കുള്ള ഭാഷയും തമിഴാക്കും. മധുരയിൽ സെക്രട്ടേറിയറ്റിന്റെ ബ്രാഞ്ച് ആരംഭിക്കും. വിദ്യാഭ്യാസം ഭരണഘടനയിലെ സംസ്ഥാന പട്ടികയിലേക്ക് മാറ്റാൻ സമ്മർദ്ദം ചെലുത്തും. സംസ്ഥാന സർക്കാരിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനായി ഗവർണറുടെ പദവി നീക്കാൻ സമ്മർദ്ദം ചെലുത്തും. അഴിമതിരഹിത ഭരണം ഉറപ്പാക്കും. കൈക്കൂലിയും ഉദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റവും ഇല്ലാതാക്കും. വർണ്ണ വിവേചനത്തിനെതിരെ ശക്തമായ ശിക്ഷ നടപ്പാക്കും തുടങ്ങിയ പാർട്ടി നയങ്ങളും വിജയ് പ്രഖ്യാപിച്ചു. തമിഴ്നാട്ടിൽ ഹിന്ദി വേണ്ടെന്ന നിലപാടും ടി.വി.കെ വ്യക്തമാക്കി. തമിഴ്നാട്ടിൽ തമിഴും ഇംഗ്ലീഷും മതിയെന്നാണ് നിലപാട്. കൂടുതൽ വ്യവസായങ്ങൾ തമിഴ്നാട്ടിൽ എത്തിക്കുമെന്ന് ടി.വി.കെയുടെ നയപ്രഖ്യാപനത്തിൽ പ്രഖ്യാപിച്ചു. ടി.വി.കെ ജാതി സെൻസസിനെ പിന്തുണച്ചു. ജാതി സെൻസസ് നടത്തി സമൂഹനീതി ഉറപ്പുവരുത്തുമെന്ന് നയം. മധുരയിൽ ഭരണകേന്ദ്രം ഉണ്ടാകുമെന്നും പ്രഖ്യാപനം. തമിഴക വെട്രിക്കഴകത്തിന്റെ ആദ്യ സംസ്ഥാന സമ്മേളനമാണ് വിക്രവാണ്ടിയിൽ നടന്നത്. വിഴുപ്പുറം വിക്രവാണ്ടിയിലെ കൂറ്റൻ വേദിയിൽ 2.5 ലക്ഷത്തോളം പ്രവർത്തകരാണ് ആദ്യ സമ്മേളനത്തിൽ അണിനിരന്നത്. വേർതിരിവുകൾ ഒഴിവാക്കി സമത്വം എന്ന ആശയത്തിൽ മുന്നോട്ടു പോകുമെന്നാണ് ടി.വി.കെയുടെ പ്രതിജ്ഞ. 100 അടി ഉയരത്തിലാണ് പാർട്ടി കൊടി വിജയ് ഉയർത്തിയത്. അടുത്ത 10 വർഷത്തേക്ക് കൊടി വിഴുപ്പുറത്തെ സമ്മേളന വേദിയിൽ ഉണ്ടാകും. ആരാധകരുടെയും പ്രവർത്തകരുടെയും വൻ തിരക്കാണ് സമ്മേളന സ്ഥലത്തുള്ളത്. തിരക്കിനിടെ 100-ലേറെ പേർ കുഴഞ്ഞു വീണു. 350-ലേറെ ഡോക്ടർമാരെ സമ്മേളന സ്ഥലത്ത് നിയോഗിച്ചിട്ടുണ്ട്. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ, നടന്മാരായ പ്രഭു, വിജയ് സേതുപതി, നാം തമിഴർ പാർട്ടി നേതാവ് സീമൻ തുടങ്ങിയവർ വിജയ്ക്ക് ആശംസകൾ നേർന്നു. 1/2 ലക്ഷം പേർക്ക് ഇരിക്കാനുള്ള കസേരകൾ തയ്യാറാക്കിയിട്ടുണ്ട്. മറ്റുള്ളവർക്കായി കൂറ്റൻ വീഡിയോ വാളുകളുമുണ്ട്. വിക്രവാണ്ടി, വില്ലുപുരം, കൂടേരിപ്പാട്ട് തുടങ്ങിയ സ്ഥലങ്ങളിലെ 40-ലധികം ഹോട്ടലുകളിൽ 20 ദിവസം മുൻപ് തന്നെ പലരും മുറികൾ ബുക്ക് ചെയ്തിരുന്നു.